തേർഡ് ലെസൺ ഓൾമോസ്റ്റ് ഓവർ. ദെൻ ഇൻ ദിസ് ലെസൺ വി സ്റ്റഡീഡ് അബൌട്ട് എർത്ത് ക്വേക്സ്, വോൾക്കാനോ, ദെൻ ഫോഴ്സസ്, ലിത്തോസ്ഫിയറിക് പ്ലേറ്റ് എക്സെട്ര. ലിത്തോസ്ഫിയർ ഈസ് ബ്രോക്കൺ ഇൻ ടു നമ്പർ ഓഫ് പ്ലേറ്റ്സ്. ലിത്തോസ്ഫിയർ ഈസ് ബ്രോക്കൺ ഇൻ ടു നമ്പർ ഓഫ് പ്ലേറ്റ്സ്. ദീസ് പ്ലേറ്റ്സ് ആർ നോൺ ആസ് ലിത്തോസ്ഫിയറിക് പ്ലേറ്റ്സ്. ലിത്തോസ്ഫിയറിക് പ്ലേറ്റ്സ് ഓൾവേസ് മൂവിങ് അല്ലേ. ലിത്തോസ്ഫിയറിക് പ്ലേറ്റ്സ് അറൗണ്ട് വെരി സ്ലോലി, അറ്റ്ലീസ്റ്റ് ഫ്യൂ മില്ലിമീറ്റേഴ്സ് ഇൻ എ ഇയർ. പിന്നെന്താ പറഞ്ഞേ, ടു ഫോഴ്സസ് ആർ എൻഡോജിനിക് ഫോഴ്സസ് ആൻഡ് എക്സോജിനിക് ഫോഴ്സസ്. വാട്ട് ഈസ് എൻഡോജിനിക്, വാട്ട് ഈസ് എക്സോജിനിക്? എന്താ എൻഡോജിനിക് എന്ന് പറഞ്ഞാലേ, ദ മൂവ്മെന്റ്സ് ആർ ഡിവൈഡഡ് ഓൺ ദി ബേസിസ് ഓഫ് ഫോഴ്സ്, ദാറ്റ് ഈസ് എൻഡോജിനിക് ഫോഴ്സസ് ആൻഡ് എക്സോജിനിക് ഫോഴ്സസ്. ദ ഫോഴ്സസ് വിച്ച് ആക്ട് ഇന്റീരിയർ ഓഫ് ദ എർത്ത് ഈസ് നോൺ ആസ് എൻഡോജിനിക് ഫോഴ്സസ്. ദ ഫോഴ്സസ് വിച്ച് ആക്ട് ഇന്റീരിയർ ഓഫ് ദ എർത്ത്, ഇറ്റ് ഈസ് നോൺ ആസ് എൻഡോജിനിക് ഫോഴ്സസ്. ദെൻ ദ ഫോഴ്സസ് വിച്ച് ആക്ട് ദ സർഫേസ് ഓഫ് ദ എർത്ത്, സർഫേസ് ഓഫ് ദ എർത്ത് ഈസ് നോൺ ആസ് എക്സോജിനിക് ഫോഴ്സസ്. Forces in the interior of the earth is endogenic, then forces on the earth surface is exogenic forces. പിന്നെ നമ്മൾ പറഞ്ഞു volcanoes അല്ലേ, sudden movements. Endogenic forces produce sudden movements and at other times produce slow movements. Sudden movements are earthquake and volcano. പിന്നെ നമ്മൾ പറഞ്ഞു അതിൽ എന്താ പറഞ്ഞ, എന്താ പറഞ്ഞേ, volcano is a vent, volcano is a vent or opening in the earth's crust through which molten material erupts there. പിന്നെ vibration, lithospheric plate always moving slowly, lithospheric plate always moving slowly at least 2 millimeters in a year. This when the lithospheric plate move, the surface of the earth is vibrating. When the lithospheric plate move, then the earth surface of the earth is vibrating. That vibration is known as earthquakes. Okay. The places on the crust where the movement starts, the places on the earth crust movement starts, that place is known as focus. Got it? I repeat once more. Lithosphere is broken into number of plates. Lithosphere broken into number of plates. These plates are known as lithospheric plates. Lithospheric plate always moving, always moving at least few millimeters in a year. Then when the lithospheric plate move, earth is vibrating. Eppozhano lithospheric plate move cheynathu, aa samayathu earth vibrate cheyunu. Aa vibration aanu nammal endu paraya, earthquake ennu paraya alle. Bhoomi kulukkam nammal parayarille, aa appo when the lithospheric plate move, earth is vibrating, that vibration is known as earthquake. Then the places in the crust where the movement starts, evidiyano earthquake inde aa movement, aa vibration start cheynathu, adine aa sthalathinaanu nammal endu paraya, focus. Got it? The place in the crust where the movement starts, that is known as crust, sorry, focus. Page number 13. Arjun, yes, then focus no nal where the place the movement starts. Then epicenter, the places on the surface above the focus, the places on the surface above the focus is known as epicenter. Focus ne mugalilulla aa sthalana ide ede focus nu tottu mullai kaanana sthalana ide epicenter. Got it? Kittiya? Yes. പിന്നെ നമ്മൾ പറഞ്ഞത് എർത്ത്ക്വേക്ക് പ്രിപ്പയർനെസ്, വേർ ടു ടേക്ക് ഷെൽട്ടർ ഡ്യൂറിങ് ആൻ എർത്ത്ക്വേക്ക്. എങ്ങനെയുള്ള സ്ഥലത്താ വീട് വേണ്ടത് ഡ്യൂറിങ് ദ ടൈം ഓഫ് എർത്ത്ക്വേക്ക്? സേഫ് സ്പോട്ട്, ദാറ്റ് ഈസ് അണ്ടർ എ കിച്ചൺ. സേഫ് സ്പോട്ട് ഈസ് അണ്ടർ എ കിച്ചൺ കൗണ്ടർ ഓർ ടേബിൾ ഡെസ്ക്. അണ്ടർ ദ കിച്ചൺ കൗണ്ടർ ഓർ അണ്ടർ ദ ടേബിൾ ഓർ ഡെസ്ക്, ദാറ്റ് ഈസ് ദ സേഫ് സ്പോട്ട് ഡ്യൂറിങ് ദി earthquake time. പിന്നെ പറഞ്ഞു സ്റ്റേ അവേ ഫ്രം ഫയർ പ്ലേസസ്. തീയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. സ്റ്റേ അവേ ഫ്രം ഫയർ പ്ലേസസ്, ഏരിയാസ് അറൌണ്ട് ചിമ്മിനീസ്, വിൻഡോസ് എക്സെട്ര. പിന്നെ ബി പ്രിപ്പയർഡ് എന്താ, സ്പ്രെഡ് അവയർനെസ് എമംഗസ്റ്റ് യുവർ
ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആൻഡ് ഫേസ് ഫേസ് എനി ഡിസാസ്റ്റർ കോൺഫിഡൻ്റ്ലി. എന്താ പറഞ്ഞേ, ആ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അറിവ് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ആയി ഒന്ന് അത് പറഞ്ഞു കൊടുക്കുക, ഇൻഫോം ചെയ്യാം. ഇത്രയാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ നമ്മൾ പറഞ്ഞു മേജർ ലാൻഡ് ഫോംസ് അല്ലേ, മേജർ ലാൻഡ് ഫോംസ്. വിച്ച് ആർ ദ മേജർ ലാൻഡ് ഫോംസ്? വിച്ച് ആർ ദ മേജർ ലാൻഡ് ഫോംസ്? ലാൻഡ് ഫോംസ് ഓഫ് ദ എർത്ത്. മേജർ ലാൻഡ് ഫോംസ് ഓഫ് ദ എർത്ത് വിച്ച് ആർ ദ? മൗണ്ടെയ്ൻസ്, പ്ലാറ്റ്യൂസ്, പ്ലെയിൻസ്, ഡെസേർട്സ് ആൻഡ് റിവേഴ്സ്. ദീസ് ആർ ദ ഫൈവ് മെയിൻ ലാൻഡ് ഫോംസ് ഓഫ് ദ എർത്ത്. മെയിൻ ലാൻഡ് ഫോംസ് ഓഫ് ദ എർത്ത് ആർ മൗണ്ടെയ്ൻസ്, പ്ലാറ്റ്യൂസ്, പ്ലെയിൻസ്, ദെൻ റിവേഴ്സ്, ഡെസേർട്സ്. ഓക്കെ, യെസ്. ഇനി മേജർ ലാൻഡ് ഫോംസിൽ നമ്മൾ രണ്ട് കാര്യങ്ങൾ പഠിച്ചു, വെതറിംഗ് ആൻഡ് ഇറോഷൻ. വെതറിംഗ് ആൻഡ് ഇറോഷൻ. ലാൻഡ്സ്കേപ്പ് ഈസ് ബീയിങ് കണ്ടിന്യൂസ്ലി ബോൺ ബൈ ടു പ്രോസസ്. ലാൻഡ്സ്കേപ്പ് ബീയിങ് കണ്ടിന്യൂസ്ലി ബോൺ ബൈ ടു പ്രോസസ്. ദാറ്റ് ടു പ്രോസസ് ആർ വെതറിംഗ് ആൻഡ് ഇറോഷൻ. വെതറിംഗ് ആൻഡ് ഇറോഷൻ. എന്താ വെതറിംഗ്? വാട്ട് ഈസ് വെതറിംഗ്? ആ വെതറിംഗ് ഈസ് ദ ബ്രേക്കിംഗ് അപ്പ് ഓഫ് ദ റോക്സ് ഓൺ ദ എർത്ത് സർഫേസ്. വെതറിംഗ് ഈസ് ദ ബ്രേക്കിംഗ് അപ്പ് ഓഫ് ദ റോക്സ് ഓൺ ദ എർത്ത് സർഫേസ് ഈസ് നോൺ ആസ് വെതറിംഗ് അല്ലെ. ഭൂമിയുടെ ഉപരിതലത്തിലെ കല്ലുകൾ പൊട്ടുന്ന ആ ഒരു പ്രോസസ്സിന് പറയുന്ന പേരാണ് എന്ത്? വെതറിംഗ്. ദെൻ വാട്ട് ഈസ് ഇറോഷൻ? വാട്ട് ഈസ് ഇറോഷൻ? ഇറോഷൻ ഈസ് ദ വിയറിംഗ് എവേ, വിയറിംഗ് എവേ ഓഫ് ദ ലാൻഡ്സ്കേപ്പ്. Wearing away of the landscape by different agents such as water, rain, wind, then ice, etc. Wearing away of the landscape by different water, different agents such as water, wind, ice, etc. is known as wearing. Erosion. Okay. Then, പിന്നെ നമ്മൾ പറഞ്ഞു work of ice, work of a river. What is work of a river? നമ്മൾ എന്താ പറഞ്ഞേ? What is waterfall? What is meanders? What is oxbow lake? What is flood plain? What is levees? What are these? And the meanders no nanda. As the river enters the plain, epparano river plains lake enter cheyne, it twists and it turns, twists and it turns forming large bends. Ah, idu valanjittu endu twist cheyunu, twist cheedite rendu la ബെൻഡ് ചെയ്തിട്ട് ലാർജ് ബെൻസ് ഫോം ചെയ്യുന്നു വളവുകൾ, അതിനാണ് നമ്മൾ എന്ത് പറയാ? മെൻഡേഴ്സ് എന്ന് പറയാം. നമ്മുടെ പറയാം ആസ് ദ റിവർ എൻഡേഴ്സ് ദ പ്ലെയിൻ, ആസ് ദ റിവർ എൻഡേഴ്സ് ദ പ്ലെയിൻ ഇറ്റ് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഫോമിങ് ലാർജ് ബെൻസ്. ദീസ് ലാർജ് ബെൻസ് ആർ നോൺ ആസ് മെൻഡേഴ്സ്. ക്ലിയർ? ഐ വിൽ റിപ്പീറ്റ് വൺസ് മോർ. ആസ് ദ റിവർ എൻഡേഴ്സ് ദ പ്ലെയിൻ, ആസ് ദ റിവർ എൻഡേഴ്സ് ദ പ്ലെയിൻ ഇറ്റ് ട്വിസ്റ്റ് ആൻഡ് ഫോം large bends. These large bends are known as meanders. പിന്നെ എന്താ പറഞ്ഞേ? Due to the continuous erosion and deposition, due to the continuous erosion and deposition along the sides of meander, the ends of the meander loop come closer and closer. Meander loop come closer and closer. In due course of time, the meander loop cuts off from the river. അങ്ങനെ കണ്ടിന്യൂസ് ഇറോഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതെന്ത് ചെയ്യുന്നു? നദിയിൽ നിന്ന് കട്ട് ചെയ്യപ്പെടും. കണ്ടിന്യൂസ് ഇറോഷൻ നടന്ന് നടന്ന് നടന്നാകുമ്പോൾ അത് നദിയിൽ നിന്ന് വേർപെടും. നിങ്ങൾ കണ്ടിട്ടില്ലേ തോട്ടിലൊക്കെ? നിങ്ങൾ കണ്ടിട്ടില്ലേ തോടൊക്കെ? ശ്രദ്ധിച്ച് മനസ്സിലാവും. കണ്ടിന്യൂസ് ഇങ്ങനെ ഇറോഷൻ നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ അത് ചില ഒരു ഭാഗം കട്ട് ചെയ്ത് മാറപ്പെടും അല്ലേ. അതുപോലെ നദികളിൽ സംഭവിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയാ? എന്ത് പറയാ? ആ ഓക്സ്ബോ ലേക്സ് എന്ന് പറയാ. In due course of time, meander loop cuts off from the river and forms cut off lake. ഒരു തടാകത്തിന്റെ രൂപത്തിലായി മാറുന്നു. അതിനെ നമ്മൾ ഓക്സ്ബോ ലേക്ക് എന്ന് പറയും. ഓക്കെ, പിന്നെ പറഞ്ഞു ആസ് ഇറ്റ് ഫ്ലഡ്സ് ഇറ്റ് ഡെപ്പോസിറ്റ് ലെയേഴ്സ് ഓഫ് സോയിൽ, ഫൈൻ സോയിൽ ആൻഡ് അതർ മെറ്റീരിയൽസ് കോൾഡ് സെഡിമെന്റ്സ് അലോങ് വിത്ത് ഇറ്റ് ഫ്ലാങ്സ്. ആ ഫ്ലഡ്സ് വെള്ളപ്പൊക്കമൊക്കെ വരുന്ന സമയത്ത് നല്ല നല്ല സെഡിമെന്റ്സ് അല്ലെങ്കിൽ ഫെർട്ടൈൽ സോയിൽ ഇങ്ങനെ ഒഴുക്കിക്കൊണ്ടിരും അല്ലേ. അല്ലേ, നിങ്ങൾക്കറിയാം മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള തോടൊക്കെ കരകവിഞ്ഞ് ഒഴുകുമ്പോൾ തന്നെ എന്ത് കാണാൻ പറ്റും? എന്താ നല്ല നല്ല സാധനങ്ങളൊക്കെ വലിച്ചു വാരിക്കൊണ്ടിരുന്നത് അല്ലേ. അതുപോലെ
നല്ല സെഡിമെന്റ്സും അതുപോലെ സോയിലൊക്കെ ഈ ഫ്ലഡിന്റെ സമയത്ത് വന്ന് ഒരു സ്ഥലത്ത് നിക്ഷേപിക്കപ്പെടുന്നു. ദീസ് ലെഡ്സ് ടു ദ ഫോർമേഷൻ ഓഫ് ഫ്ലാറ്റ് ഫെർട്ടൈൽ ലാൻഡ്. ഇങ്ങനെ വന്ന് സെഡിമെന്റ്സ് അടിഞ്ഞുകൂടി അത് എന്തുണ്ടാവുന്നു, ഫ്ലാറ്റ് ഫെർട്ടൈൽ ലാൻഡ് ആയി മാറുന്നു. ആസ് ദ ഫ്ലഡ്സ് ഡെപ്പോസിറ്റ് ലെയേഴ്സ് ഓഫ് ദ ഫൈൻ സോയിൽ ആൻഡ് ദ മെറ്റീരിയൽ കോൾഡ് സെഡിമെന്റ്സ് ഡെപ്പോസിറ്റഡ് ദ ബാങ്ക്സ് ഓഫ് റിവർ. ദീസ് ഡെപ്പോസിറ്റ് led to the formation of flood plain. Then the raised banks are known as levees. അതിന്റെ ഉയർന്ന ഭാഗത്തെ ആ ഫ്ലഡ് പ്ലെയിനിന്റെ ഉയർന്ന ഭാഗത്തെയാണ് നമ്മൾ എന്ത് പറയാ, ലെവീസ് എന്ന് പറയാം. ഇത്രയും കാര്യം പറഞ്ഞു, മനസ്സിലായോ? കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് ഇതൊക്കെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ പറഞ്ഞതിൽ വർക്ക് ഓഫ് സീ വേവ്സ് നമ്മൾ പറഞ്ഞത് ഇറോഷൻ ആൻഡ് ഡെപ്പോസിഷൻ ഓഫ് ദ സീ വേവ്സ് ഗീവ്സ് റൈസ് ടു കോസ്റ്റൽ ലാൻഡ് ഫോംസ്. സീ വേവ്സ് കണ്ടിന്യൂസ്ലി സ്ട്രൈക്ക് അറ്റ് ദ റോക്സ്. നമുക്കറിയാം സീ വേവ്സ് നെവർ എൻഡ്സ് അല്ലേ. സീ വേവ്സ് കണ്ടിന്യൂസ്ലി സ്ട്രൈക്ക് അറ്റ് ദ റോക്സ് ആൻഡ് ക്രാക്സ് ഡെവലപ്ഡ് ആൻഡ് ബിക്കം ബിഗർ ആൻഡ് ലാർജർ ആൻഡ് മേക്കിംഗ് ദ ഫോം ഓഫ് എ റോക്ക് ഹോളോ ഓർ ലൈക്ക് എ കേവ് ദാറ്റ് ഈസ് നോൺ ആസ് സീ കേവ്സ്. ദെൻ പിന്നെ പറഞ്ഞ സീ ആർച്ചസ് എന്ന് പറഞ്ഞാലേ, ആസ് ദ ക്യാവിറ്റീസ് ബിക്കം ബിഗർ ആൻഡ് ബിഗർ ഓൺലി ദ റൂഫ് ഓഫ് ദ കേവ്സ് റിമെയിൻ. വലുതായി എവിടം വരുന്നു, റൂഫ് ഓഫ് ദ കേവ് വരെ വരുന്നു. ദെൻ ദസ് ഫോമിങ് എ സ്ട്രക്ചർ ദാറ്റ് ഈസ് സീ ആർച്ചസ്. പിന്നെ നമ്മൾ പറഞ്ഞെന്താ, ഇറോഷൻ ബ്രേക്സ് ദ റൂഫ് ആൻഡ് ഓൺലി വാൾസ് ആർ ലെഫ്റ്റ് എന്ത് ചെയ്യുന്നു, ആ റൂഫ് തകർക്കുന്നു. ദെൻ ഇറോഷൻ ബ്രേക്ക് ദ റൂഫ്സ് ആൻഡ് റൂഫ് ആൻഡ് ഓൺലി വാൾസ് ആർ ലെഫ്റ്റ്. റൂഫ് പോയതിന് ശേഷം വാള് മാത്രമായി മാറുന്നു, മനസ്സിലായോ? ഈ സീ ആർച്ചസ് ആയിട്ടൊന്ന് രൂപപ്പെട്ടില്ലേ, ഇത് കണ്ടോ, സീ ആർച്ചസ് ആയി രൂപപ്പെട്ടു. അതിനെന്ത് ചെയ്യും, അതിന്റെ ആർച്ചസ് അങ്ങ് പോയതിന് ശേഷം വാൾ ഭിത്തി മാത്രം ബാക്കിയാവും. അതിനാണ് പറയുന്നത് സ്റ്റാക്ക്, കണ്ടോ. ഇത് ഇങ്ങനെ സീ ആർച്ചസ് ഇങ്ങനെയാണ് ഉണ്ടായത്. അതെന്ത് ചെയ്യും, കണ്ടിന്യൂസ്ലി തിരമാലകൾ ഇങ്ങനെ വന്ന് അടിക്കുമ്പോ അത് ഇല്ലാതായതിനു ശേഷം ഇത് ഉണ്ടാവും, ഇത് മാത്രമായി മാറും, കണ്ടോ. ഇതിങ്ങനെ വന്ന് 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 ഇതിങ്ങനെ പൊട്ടും. അപ്പൊ ഇതിങ്ങനെ പോകുമ്പോ ഈ സ്റ്റാക്ക് ആയി മാറും. ദെൻ പിന്നെ സീ ക്ലിഫ് എന്താന്ന് പറഞ്ഞു, സ്റ്റീപ്പ് റോക്കി കോസ്റ്റ് റൈസിംഗ് ഓൾമോസ്റ്റ് വെർട്ടിക്കലി അബവ് സീ വാട്ടർ ദാറ്റ് ഈസ് നോൺ ആസ് സീ ക്ലിഫ്. ഓക്കേ, ദാറ്റ് ഈസ് നോൺ ആസ് സീ ക്ലിഫ്. ദെൻ വർക്ക് ഓഫ് ഐസ്. ഐസിന്റെ പ്രവർത്തികൾ എന്തൊക്കെയാ, ഐസിന്റെ പ്രവർത്തനങ്ങൾ എന്താ, ആരാധ്യ വിജേഷ്? പറഞ്ഞു ഗ്ലേഷ്യേഴ്സ് ആർ റിവേഴ്സ് ഓഫ് ഐസ് വിച്ച് ടു ഇറോഡ് ദ ലാൻഡ്സ്കേപ്പ് ബൈ ബുൾഡോസിങ് സോയിൽ ആൻഡ് സ്റ്റോൺസ് ടു എക്സ്പോസ് ദ സോളിഡ് റോക്ക് ബിലോ. അല്ലേ, ഗ്ലേഷ്യേഴ്സ് കാർവ് ഔട്ട് ഹോളോസ് ദർ. അവിടെ എന്തുണ്ടാവുന്നു, അവിടെ ഹോളോസ് ഉണ്ടാവുന്നു. ആസ് ദ ഐസ് മെൽറ്റ് ദ ഗെറ്റ് ഫിൽഡ്. അവിടുത്തെ ഐസ് മെൽറ്റ് ആയതിനു ശേഷം അവിടെ വെള്ളം, ഗെറ്റ് ഫിൽഡ് വിത്ത് ഫിൽഡപ്പ് വിത്ത് വാട്ടർ, അവിടെ വെള്ളം വന്ന് നിറയുന്നു. ആൻഡ് ബിക്കം ബ്യൂട്ടിഫുൾ ലേക്സ്. അങ്ങനെ വെള്ളം വന്ന് പറഞ്ഞത് ബ്യൂട്ടിഫുൾ ലേക്സ് ആയി മാറുന്നു. ഇതിനെ നമ്മൾ എന്ത് പറയും, ഗ്ലേഷ്യൽ മൊറൈൻസ് എന്ന് പറയും. ലാസ്റ്റ് വൺ ഈസ് വർക്ക് ഓഫ് വിൻഡ്. നമ്മൾ പറഞ്ഞു എന്താ, ആക്റ്റീവ് ഏജന്റ് ഓഫ് ഇറോഷൻ ആൻഡ് ഡെപ്പോസിഷൻ ഇൻ ദ ഡെസേർട്ട് ഈസ് വിൻഡ്. വിൻഡ് ഈസ് ദ ആക്റ്റീവ് ഏജന്റ് ഓഫ് ഇറോഷൻ ആൻഡ് ഡെപ്പോസിഷൻ ഇൻ ദ ഡെസേർട്ട്. ദെൻ വി ക്യാൻ സീ rocks found in the shape of mushroom, that rocks are known as mushroom rocks. angane illa rocks ne nammal endu peru parayum, mushroom rocks ennu parayum, alle? Yes.
അതും നമ്മൾ പറഞ്ഞാണ്. പിന്നെ പിന്നെ നമ്മൾ എന്താ പറഞ്ഞേ, ആ വിൻഡ്സ് ഇറോഡ് ദ ലോവർ സെക്ഷൻ ഓഫ് ദ റോക്ക് മോർ ദാൻ അപ്പർ പാർട്ട്, മോർ ദാൻ അപ്പർ പാർട്ട്. ദെർഫോർ സച്ച് റോക്സ് ഹാവ് നാരോവർ ബേസ്ഡ് ആൻഡ് വൈഡർ ഇൻ ദ ടോപ്പ്. അടിവശത്ത് നാരോ ആയിരിക്കും, ഇടുങ്ങിയതായിരിക്കും, മുകളിലെത്തുമ്പോൾ അതിങ്ങനെ ടോപ്പ് ഇങ്ങനെ ഇങ്ങനെ അടിയിൽ ഇങ്ങനെ വീതി കുറഞ്ഞു പോവും, മുകളിലെത്തുമ്പോൾ ഇങ്ങനെ വീതി കൂടി കൂടി അല്ലേ, ആ ആ രീതിയിൽ വരും. അതിന് നമ്മൾ സാൻഡ് ഡ്യൂൺസ് എന്ന് പറയും. ലാസ്റ്റ് വൺ ലോയേഴ്സ്. ലോയേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ, വെൻ ദ ഗ്രെയിൻസ് ഓഫ് സാൻഡ് ആൻഡ് സാൻഡ് ആർ വെരി ഫൈൻ ആൻഡ് സിൽറ്റ് അല്ലേ, വെരി ഫൈൻ ആൻഡ് ലൈറ്റ്. സാൻഡ് ഈസ് വെരി ഫൈൻ ആൻഡ് ലൈറ്റ്. സോ വിൻഡ് ക്യാൻ ക്യാരി ഇറ്റ് ഓവർ ലോങ് ഡിസ്റ്റൻസ്. അതുകൊണ്ട് മണ്ണിന് കനം കുറവ്, മണലിന് കനം കുറവായതുകൊണ്ട് അതിനെ കാറ്റിന് എത്ര ദൂരെ വേണമെങ്കിലും പൊക്കിക്കൊണ്ടാകാൻ പറ്റും. അങ്ങനെ ഒരുപാട് കിലോമീറ്റർ കൂടെ ലാർജ് ഏരിയാസിലാണ് നിക്ഷേപിക്കപ്പെടുന്നതിന് എന്ത് പറയും, ലോയസ് എന്നും പറയും. ലാർജ് ഡെപ്പോസിറ്റ്സ് ഓഫ് ലോയൻസ് ഫൗണ്ട് ഇൻ ചൈന. ഏറ്റവും കൂടുതൽ ലോയസിന്റെ ഡെപ്പോസിഷൻ ഉള്ളത് ചൈനയിലാണ്. മനസ്സിലായോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചേ. മിസ് ഒന്നും പഠിപ്പിച്ചിട്ടില്ല, എടുത്ത കാര്യം റിപ്പീറ്റ് ചെയ്തതേ ഉള്ളൂ. എനി ഡൗട്ട് എനിബഡി, പ്ലീസ് ആസ്ക് മീ നൗ. No, Delvin is okay. Delvin is okay. Any others? Peru vilikana heaven. Adira. Shanif is okay. Okay. Adira is okay. Sri Vishnu is okay. Then Juana is okay. Where? ആരാധ്യ, ആരാധ്യ വിജേഷ് ഓക്കെ, യെസ്. ശ്രീ വിഷ്ണു ഈസ് ഓക്കെ, ഡബിൾ ഓക്കെ, ഡബിൾ അല്ല ത്രിബിൾ ഓക്കെ അടിച്ചിട്ടുണ്ടല്ലോ. നോ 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 മിസ് ഓക്കെ. ശ്രീ വിഷ്ണുവിന് മനസ്സിലാവുന്നുണ്ടെന്നോ അല്ലെ, ഹാപ്പി ആണെന്നോ അല്ലോ സോഷ്യലിന്റെ കാര്യത്തിൽ ശ്രീ വിഷ്ണു. മിസ്സേ സൗണ്ട് ശരിക്കില്ല, അതാരാ ജുവാന ആണ്. ശ്രീ വിഷ്ണു, ശ്രീ വിഷ്ണു ഹാപ്പി ആണല്ലേ സോഷ്യലിന്റെ കാര്യത്തിൽ. ശ്രീ വിഷ്ണു ഹാപ്പിയാ, ഓക്കെ. ഐ ആം ഓൾസോ ഹാപ്പി വിത്ത് യു. ദെൻ മക്കളെ എല്ലാവരും ഇതുപോലെ ഇൻട്രസ്റ്റ് ആവും കേട്ടോ. അപ്പൊ ഡൗട്ട് ഒന്നും ഇല്ലായെങ്കിൽ വൈൻഡ് അപ്പ് ചെയ്യാം അല്ലേ. ആ എക്സാം എന്നാ ഓർമ്മയുണ്ടോ? എക്സാം വിൽ ബി ഓൺ വെനസ്ഡേ അല്ലേ, അല്ലേ? ഓക്കെ, ബൈ ബൈ, സീ യു.